കുട്ടികൾക്കായിക്കൊള്ളട്ടെ മുതിർന്നവർക്കായിക്കൊള്ളട്ടെ കഫക്കെട്ട് ചുമ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കഫ് സിറപ്പ് കൊടുക്കാറുണ്ട് അല്ലെ. ഈ കഫ് സിറപ്പ് കുറച്ച് പ്രകൃതിദത്തമായ രീതിയിൽ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയാലോ? പ്രകൃതിദത്തമായി നമ്മുടെ വീട്ടിലെടുക്കാൻ കിട്ടുന്ന ചേരുവകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കഫ് സിറപ്പ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയാണ് വളരെ ഫലപ്രദമായിട്ടുള്ള ഈ കഫ് സിറപ്പ് തയ്യാറാക്കുക എന്ന് നോക്കാം. കഫ് സിറപ്പ് തയ്യാറാക്കാനായിട്ട് പനിക്കൂർക്ക ഇല, തുളസി ഇല, ഗ്രാമ്പു, ചുവന്നുള്ളി, കുരുമുളക് പൊടി, വെള്ളം എന്നിവയാണ് ആവശ്യമുള്ളത്. ആദ്യം തന്നെ നമുക്ക് എല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം 4 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പുവില് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ചുമയ്ക്കും തൊണ്ടവേദന കുറയ്ക്കാനും ഒക്കെ ഗ്രാമ്പു വളരെ നല്ലതാണ്. ഗ്രാമ്പു ചേർത്തതിന് ശേഷം നമുക്ക് കുരുമുളക് ചേർക്കാം. കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തത്. കുരുമുളക് ആയിട്ടാണെങ്കിൽ അത് ചേർത്താലും മതിയാകും. വളരെ കുറച്ച് കുരുമുളക് ചേർത്താൽ മതിയാകും. ചുമ കുറയ്ക്കാനും പ്രതിരോധശേഷി ഉയർത്താനും ഒക്കെ കുരുമുളക് സഹായിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 6 ചുവന്നുള്ളി ചേർക്കാം. കുറച്ച് ചെറുതായിട്ടുള്ള ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലുതാണെങ്കിൽ 4 എണ്ണം മതിയാകും. ചുമ മാറാനായിട്ട് വളരെ ഫലപ്രദമായൊരു ഹോം റെമഡിയാണ് ചുവന്നുള്ളി. വരണ്ട ചുമ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. കഫ് സിറപ്പ് തയ്യാറാക്കാൻ വളരെ മികച്ച ഒന്നാണ് ഈ ചുവന്നുള്ളി എന്ന് പറയുന്നത്. ചുവന്നുള്ളിയും കൂടെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ആദ്യം ഇതാണ് അരച്ചെടുക്കേണ്ടത്. ഇവിടെ നന്നായിട്ട് അരച്ച് നല്ല ഒരു പേസ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തുളസി ഇലയും പനിക്കൂർക്ക ഇലയും ചേർത്ത് കൊടുക്കാം. തുളസി സാധാരണ ചുമ, കഫക്കെട്ട് എന്നിവയ്ക്ക് പരിഹാരമാണ്. അതുപോലെ ആന്റിബോഡീസ് ഉൽപാദനം ബൂസ്റ്റ് ചെയ്യാനും അങ്ങനെ ഇൻഫെക്ഷൻസ് കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. തുളസി മൂക്കടപ്പ് കുറയ്ക്കാനും ഇത് നല്ലതാണ്. പനിക്കൂർക്കയില ഒന്ന് മുറിച്ചതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പനിക്കൂർക്കയാകട്ടെ ചുമ, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ആശ്വാസം നൽകും. അതുപോലെ ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാനും നല്ല ദഹനം നടക്കാനും ഒക്കെ പനിക്കൂർക്ക സഹായിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം ഒന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പേസ്റ്റ് മുഴുവനായിട്ട് തന്നെ വേണം. ഇനി നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു 1/4 ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കണം. അത്രയും നേരം നമ്മൾ തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് നമ്മളിവിടെ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ പേസ്റ്റ് ചേർത്തതിന് ശേഷം നന്നായി തിളപ്പിക്കുക. ആവശ്യത്തിന് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കാം. പനങ്കൽക്കണ്ടം ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അതാകുമ്പോൾ കഫം പെട്ടെന്ന് അലിയിക്കാനായിട്ട് ഇത് സഹായിക്കും. ഇവിടെ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ശർക്കര ചേർത്ത് നന്നായിട്ട് കുറുക്കി വറ്റിച്ചെടുക്കുക. ഇവിടെ നന്നായിട്ട് വറ്റിച്ച് വന്നിട്ടുണ്ട്. വെള്ളത്തിന്റെ കളറും മാറി വന്നിട്ടുണ്ട്. മാത്രമല്ല വെള്ളം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നല്ല കട്ടിയുള്ള ഒരു വെള്ളമാണ്. ഇനി ഇത് എടുക്കാം. നമ്മുടെ സിറപ്പ് ഇവിടെ തയ്യാറാണ്. ഈ ഒരു ചെറിയ കുപ്പിയിലേക്ക് ഞാനിത് ആക്കിയിട്ടുണ്ട്. ചില്ലുകുപ്പിയിൽ സൂക്ഷിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇതൊരു 2 സ്പൂൺ വീതം 2 നേരം കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധാരണയായി ഉണ്ടാകുന്ന പനി, ചുമ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് കുറയ്ക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഫലപ്രദമാണിത്. നിങ്ങളും വീട്ടിൽ ഈ കഫ് സിറപ്പ് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. വളരെ എഫക്റ്റീവ് ആയിരിക്കും. ചുമയും കഫക്കെട്ടും ഒക്കെ മാറാനായിട്ട് ഇതുപോലെ ഒരു കഫ് സിറപ്പ് തയ്യാറാക്കി ദിവസവും 2 നേരം 2 സ്പൂൺ വെച്ച് കഴിച്ചാൽ മതിയാകും. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.